ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നീതു ഫുഡ് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നല്ലൊരു സ്പെഷ്യൽ വിഭവം തന്നെ ആകാമെന്ന് കരുതി. വേറെ ഒന്നുമല്ല, ഇന്നൊരു ഞായറാഴ്ചയാണ്. ഇന്ന് അടുക്കളയിൽ ഞാനല്ല കേട്ടോ, എൻ്റെ അനിയനാണ് ഷെഫ്. അനിയൻ്റെ കൈപ്പുണ്യത്തിൽ ഒരു അടിപൊളി നാടൻ ബീഫ് റോസ്റ്റാണ് കേട്ടോ ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായി കാണുകയും അതുപോലെ തീർച്ചയായും നമ്മൾ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം ഗൈസ്. അപ്പോൾ കൂട്ടുകാരെ, ആദ്യം തന്നെ നന്നായി കഴുകി വൃത്തിയാക്കിയ ബീഫിലേക്ക് നമ്മൾ ആവശ്യത്തിന് പച്ചമുളകും അതുപോലെ ഇഞ്ചി, വെളുത്തുള്ളി, മല്ലിയില ഇട്ട് നന്നായിട്ടൊന്ന് മിക്സിയിൽ അരച്ചെടുക്കണം. ആ അരപ്പും അതോടെ തന്നെ എരിവിനും മണത്തിനും അനുസരിച്ച് നമ്മുടെ മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും പെരുജീരകപ്പൊടിയും അതുപോലെ ബീഫ് മസാലപ്പൊടിയും എല്ലാം കൂടെ ചേർത്ത് കൈ കൊണ്ട് നന്നായി തിരുമ്മി യോജിപ്പിക്കണം. അതിനുശേഷം നമ്മുടെ മാഗി ക്യൂബും അതുപോലെ തന്നെ പച്ച വെളുത്തുള്ളി ഇട്ട് നന്നായിട്ട് യോജിപ്പിച്ച് എല്ലാം എടുക്കണം. ചേരുവകളെല്ലാം ബീഫിൽ നന്നായി പിടിക്കുന്ന വരെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ ഗൈസ്. നമ്മുടെ കുക്ക് ചെയ്തിട്ടുള്ള ലാസ്റ്റാണ് കേട്ടോ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി നമ്മൾ കുക്കർ വെച്ച് കൊടുക്കുക. കുക്കറിൽ ലേശം വെളിച്ചെണ്ണ ഒഴിക്കുക. പിന്നെ നമ്മൾ ബീഫ് അതിലിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. 6 കുക്ക് വിസിൽ വരെ നമുക്ക് കേൾക്കണം കേട്ടോ. അപ്പോൾ ബീഫിൻ്റെ രൂപം ഇങ്ങനെയായിരിക്കും വീഡിയോയിൽ കാണുന്ന പോലെ. ബീഫ് കുക്കറിൽ വെന്ത് വരുന്ന സമയം കൊണ്ട് തന്നെ നമുക്ക് പണി തുടങ്ങാം. നല്ല മൺപാത്രം ഉരുളിയോ അടുപ്പിച്ച് വെച്ച ശേഷം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. അതിലേക്ക് നമ്മൾ കൊത്തി അരിഞ്ഞിരിക്കുന്ന വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില പേസ്റ്റ് ചേർത്ത് നല്ലതുപോലെ വഴറ്റിയെടുക്കണം. വെളുത്തുള്ളിയുടെയും ഉള്ളിയുടെയും പച്ചമണം മാറുന്നവരെ നല്ല രീതിക്ക് നമ്മൾ വഴറ്റി കൊടുക്കണം കേട്ടോ. ഇനി നമ്മൾ കുക്കറിൽ വേവിച്ച് വെച്ചിരിക്കുന്ന ചൂടുള്ള ബീഫ് വെന്ത് വന്ന വേഗതയോടെ തന്നെ ഈ ഉരുളിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അമ്പോ എന്തൊരു മണമാണെന്നോ. ഇനി നല്ലൊരു എണ്ണ തെളിച്ച് മസാലയും ബീഫും പിടിച്ച് കറുത്ത നിറമായി റോസ്റ്റായി വരുന്നത് വരെ ചെറുതീയിൽ നന്നായി ഇളക്കി യോജിപ്പിക്കണം കേട്ടോ. അങ്ങനെ നമ്മുടെ അനിയനുണ്ടാക്കിയ അടിപൊളി നാടൻ ബീഫ് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.